ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. 12 സങ്കീർത്തനം, അതിൻ്റെ 5 വാക്യം: എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘനിശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. 12 സങ്കീർത്തനം തുടങ്ങുന്നത് ഒരു വഷളത്വം നിറഞ്ഞ കാലഘട്ടത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. ഭക്തന്മാരുടെയും വിശ്വസ്തന്മാരുടെയും എണ്ണം കുറഞ്ഞ കാലത്തിൽ നിന്നുകൊണ്ട് സാധുക്കളായ ഒരു കൂട്ടം ആളുകൾ ദൈവത്തോട് നിലവിളിക്കുന്ന നിലവിളിയുടെ ചിത്രമാണ് ഈ 5 വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പം ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കേണ്ട ഭക്തന്മാർ, ദൈവത്തിൻ്റെ വിശ്വസ്തന്മാരായി നിലനിൽക്കേണ്ട ആളുകൾ, ആ ദൈവിക വഴിയിൽ നിന്ന് വ്യതിചലിക്കുന്ന വേദനാജനകമായൊരു കാഴ്ചയാണ് 12 സങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിൽ കാണാൻ കഴിയുന്നത്. ദൈവത്തിന് ഈ ഭൂമിയിൽ ഭക്തന്മാരെ ആവശ്യമുണ്ട്, വിശ്വസ്തന്മാരെയും ആവശ്യമുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നടക്കേണ്ടത് ഭക്തന്മാരിലൂടെയാണ്, വിശ്വസ്തന്മാരിലൂടെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാലം നമ്മുടെ മുൻപിൽ ഇന്ന് സംജാതമായിരിക്കുകയാണ്. ദൈവം ഭൂമിയെ നോക്കുമ്പോൾ, മനുഷ്യപുത്രന്മാരെ നോക്കുമ്പോൾ, ദൈവത്തെ അന്വേഷിക്കുന്നവരാരുമില്ലെന്ന് കാണുന്നത് പോലെ ഈ തലമുറയിലും ഭക്തന്മാരും വിശ്വസ്തന്മാരും കുറഞ്ഞിരിക്കുന്ന കാലത്ത് ദൈവസന്നിധിയിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുവാനും കഴിയട്ടെ. എളിയവരുടെ പീഡ, ദരിദ്രന്മാരുടെ ദീർഘനിശ്വാസം നിപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവരെ ഞാനതിലാക്കുമെന്ന് യഹോവ പറയുകയാണ്. ഭക്തന്മാരില്ലാതെ പോകുന്ന കാലത്ത് ഈ ദൈവവചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഭക്തന്മാരായി നിന്ന്, വിശ്വസ്തന്മാരായി നിന്ന് ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുവാനും പ്രാർത്ഥിക്കുവാനും ഈ തലമുറയിൽ കഴിയണം. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ യഹോവ എഴുന്നേൽക്കാൻ തയ്യാറായിട്ടുണ്ട്. ദൈവം എഴുന്നേൽക്കുന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയുകയുള്ളൂ. ദൈവത്തെ എഴുന്നേൽപ്പിക്കുന്നതാണ് ഭക്തന്മാരുടെ ജോലി. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഭൂമിയിൽ കൊണ്ടുവരുന്നതാണ് വിശ്വസ്തന്മാരുടെ ജോലി എന്ന് പറയുന്നത്. ഈ വഷളത്വം നിറഞ്ഞ ഭൂമിയിൽ ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാംക്ഷിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ഒരാൾ ഇന്ന് ആമെ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നെങ്കിൽ നിശ്ചയമായും പറയാം, നിങ്ങളുടെ മൺകൂടാരത്തിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം അയച്ച് നിങ്ങളായിരിക്കുന്നയിടത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തി രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവർക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ദൈവം നിശ്ചയമായും ദൈവ പൈതലെ നിനക്ക് വേണ്ടി എഴുന്നേൽക്കുവാൻ സർവശക്തൻ ആമേൻ ഇന്ന് പകലിലുണ്ട്. അതുകൊണ്ട് 12 സങ്കീർത്തനം നമ്മളോട് പറയുന്നു, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്ന ഒരു ഭക്തനുണ്ടെങ്കിൽ, ഒരു വിശ്വസ്തനുണ്ടെങ്കിൽ, അവന് വേണ്ടി പ്രവർത്തിക്കുന്ന കർത്താവ് നമ്മോട് കൂടെ ഇന്ന് പകലിലുണ്ട്. ദൈവം എല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.